എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മള് ഇല്ലിക്കൽ കല്ല് പോകാൻ പോവാണ്. ദാ ഗൂഗിൾ അമ്മച്ചി പറയുന്നുണ്ട് കുറച്ചുകൂടി ദൂരമുള്ള 9 kilometers കൂടി കഴിഞ്ഞാൽ നമ്മൾ എത്തി. അപ്പൊ നമ്മൾ നിൽക്കുന്നത് ഒരു അടിപൊളി സ്ഥലത്താണ്. അപ്പോൾ ഇല്ലിക്കൽ കല്ല് എന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ട് നീലക്കുടുവേലി തേടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ആട് സിനിമയിൽ നമ്മൾ കേട്ടിട്ടില്ല ആ സംഭവം. ഇവിടെ നരകപ്പ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെയാണ് ഇത് വളരുന്നത്. കോട്ടയം റെയിൽവേ സ്റ്റേഷൻ ഏകദേശം 57 kilometers ഉണ്ട്. പക്ഷെ ഞങ്ങൾ എന്താ നമ്മുടെ സ്വന്തം സ്കൂട്ടർമയാണ്, ഞങ്ങൾ പങ്കുന്താണ് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് വന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് കാണാം ബാക്കി. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കോട്ടയം വരെ പോവാണ്. കോട്ടയത്തേക്ക് പോയിട്ട് കുറച്ച് പരിപാടികളുണ്ട് നമുക്ക്. അത് എന്താണെന്ന് വഴിയെ കാണാം. അപ്പോൾ 8:40 നമ്മുടെ ട്രെയിൻ. ഓരോ ടിക്കറ്റിന് വന്ന 60 rupees. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഞാൻ അവിടെ തീരുമാനിക്കാം. എന്തായാലും റെയിൽവേയിലെ അത്യാവസ്ഥ ഇതുണ്ട്, പിന്നെ മഴയും പെയ്യുന്നുണ്ട്, വലിയ സീനില്ല. എന്നാലും ഗായ്സ് നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്. ഗായ്സ് ഇതാണ് നമ്മുടെ ട്രെയിൻ. ഞങ്ങൾക്കിപ്പോ സെക്കൻഡ് ക്ലാസ് ജനറലാണ് കിട്ടിയത്. അതാണ് ഫസ്റ്റ് പോയില്ലേ, അവിടെയാണ് നമുക്ക് സീറ്റ് കിട്ടി. ജനറലാണെങ്കിൽ അടിപൊളി കമ്പാർട്ട്മെന്റ്. നല്ല വൃത്തിയെല്ലാം നമുക്ക് ഇതിന്റെ ടോയ്ലറ്റ് ഒന്ന് കാണിച്ചാൽ. ഇതാണ് ഇതിന്റെ ടോയ്ലറ്റ്, അടിപൊളി. എന്തായാലും പുതിയ ഇതാണ്, വലിയ സീനില്ല. നമുക്ക് അടുത്ത കമ്പാർട്ട്മെന്റിലേക്ക് ഒന്ന് പോയേക്കാം. ഇങ്ങനെയൊക്കെയാണ് കമ്പാർട്ട്മെന്റ്. ഇവിടെയൊക്കെ സ്റ്റിക്കറും അങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. റെയിൽവേ പോലീസിന്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കണ്ണാടി. നമുക്ക് ടോയ്ലറ്റ് നോക്കാം. ടോയ്ലറ്റ് അടിപൊളിയാന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. കൊടുത്തിട്ടുണ്ട് ഇതിനകത്തേടുള്ള സംഭവം കൊടുത്തിട്ടുണ്ട്. മുകളിൽ വെക്കാനുള്ള സാധനം ഉണ്ട്, പിന്നെ അടിപൊളി ഗ്ലാസ്സൊക്കെയാണ്. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. എന്താ നമ്മൾ ഈ സാധനമൊക്കെ പിടിച്ച് നടക്കുകയാണ്. ഇനി നമുക്ക് 11:50 ആയിപ്പോൾ എത്തി. 8:45 കയറിയിട്ട് ഓൺ ടൈം ഏകദേശം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് വലിയ മേടം വീട്ടിൽ പോയിട്ട് സ്റ്റേ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടികൾ നോക്കാം. എന്തായാലും സ്ഥലം പോകാനാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. നോക്കൂ, നോക്കാം. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറിയിരിക്കുകയാണ്. 9 ബസ്സിൽ 20 മൈലിൽ ഇറങ്ങും. അതിന് മുമ്പ് തന്നെ അവിടെ ഐസ്ക്രീം പൊളിയാണ്. അവിടെ പോയിട്ട് തണവുണ്ടാവും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചത്. പക്ഷെ വലിയ തണവൊന്നും ഇല്ല ഇപ്പോൾ സത്യം പറഞ്ഞാൽ. എന്തായാലും മഴയെങ്കിലും പെയ്യണ്ടേ, അതന്നെ ഞങ്ങളുടെ ഭയങ്കര ഭാഗ്യം അല്ലേ. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി ആഴ്ചകൾ കാണാം. ഇങ്ങനെ കണ്ണട മറ്റേ സാധനം ഉണ്ട്, കറക്റ്റായിട്ട്. അപ്പോൾ പോയിട്ട് ബാക്കി കണ്ടിട്ട് വരാം. ഓക്കെ ബൈ. ഇത് വീഡിയോ പറയണതല്ല. വഴിയൊക്കെ ഭയങ്കര ഞാൻ ഓടിക്കട്ടെ. വഴിയൊക്കെ ഭയങ്കര ശോകമാണ് ഗുയിസ്. ഇത് കുറെ നേരം പോയി കേറ്റം കയറാണെങ്കിട്ട് ഇനി ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ശരിയല്ലേ. ആ നമ്മളൊന്ന് ഊട്ടിയിൽ മറ്റേ സ്ഥലത്ത് പോയില്ലായിരുന്നു. അവിടെ എവിടെ എവിടെ എത്തണം? അല്ല
നമ്മള് കൊറേ ചുരുളി, എന്താ ചുരുളി ആയിരുന്നു, എന്താ ചുരുളി ഇല്ലേ, എന്തോ ചുരുള് ഇങ്ങനെ ഇങ്ങനെ വട്ടം ഇങ്ങനെ കയറി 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 പോന്നേ. അയ്യോ എനിക്കറിയില്ല, നീ പോയാൽ ആ ചുരം ചുരം ഊട്ടി പോയപ്പോ ഒന്നും അറിയത്തില്ലേ. നമ്മള് ഇല്ലിക്കൽ കല്ല് എത്തിയിരിക്കണം. ഈ ഒരു ഇല്ലിക്കൽ കല്ലിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായി ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഇവിടെ എന്താന്ന് വെച്ചാൽ ഇല്ലിക്കൽ കല്ലിൻ്റെ അവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ കോട്ടയം ജില്ലയിലെ ഏകദേശം ഒരു 57 കിലോമീറ്റർ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. ഇതിൻ്റെ ഏറ്റവും അടുത്തുള്ള ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ ടീക്കോ എന്ന് പറയുന്ന ഒരു വില്ലേജാണ്. അതുപോലെ തന്നെ ഈ ഇല്ലിക്കലിലത്തെ പ്രധാനം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നീലക്കൊടുവേലി നീലക്കൊടുവേലി എന്നൊക്കെ കുറേ കേട്ടിട്ടുണ്ടാവും. ആ ഒരു സംഭവം ഇവിടുത്തെ നരകപ്പാലം എന്ന് പറയുന്ന ഒരു ബ്രിഡ്ജ് ഉണ്ട്. ആ പാല അതിൻ്റെ അവിടെയാണ് കാണപ്പെടുന്നതെന്ന് പറയുന്നത്. നരകപ്പാലം ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ രണ്ട് മലകളുടെ ഷേപ്പ്, ഒരെണ്ണത്തിൻ്റെ ഷേപ്പ് അംബ്രല ഷേപ്പും അതുപോലെ, അതായത് ഒരു കൊടയുടെ ഷേപ്പിലേ അതിനെ കൊടക്കല്ല് അതേപോലെ തന്നെ അംബ്രല ഷേപ്പ് റോക്ക് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വേറൊരു പാറയുടെ ഷേപ്പ് ഏകദേശം ഒരു കൂണിൻ്റെ ഷേപ്പാണ്. കൂനി എന്ന് പറയുന്നത് കൂനി അതിൻ്റെ ഒരു ഷേപ്പാണ്. അപ്പം അതിനെ കൂനുകല്ല് എന്നാണ് പറയുക. അപ്പോൾ ഈ ഒരു രണ്ട് പാലത്തിനെയും കണക്ട് ചെയ്തിട്ട് ഒരു പാലം ഉണ്ട്, ഒരു 1.5 അടി വീതിയിൽ. ആ ഒരു പാലത്തിനാണ് നരകപ്പാലം എന്ന് പറയുക. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഈ വലിയ നീലക്കൊടുവേലൊക്കെ കാണപ്പെടുന്നതെന്നാണ് പറയപ്പെടുക. ഏകദേശം ആ സംഭവത്തിന് ഭയങ്കര ഔഷധ വാല്യൂ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സ്ഥലം അടിപൊളിയാണ്. ജസ്റ്റ് ഇപ്പോൾ നന്നായി കോടയൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒരു ചായ കുടിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. ഒരു ചായക്കടയുണ്ട്, ഒരു ചായ കുടിക്കാം. അതുപോലെ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് കയറണം. ആ കുട്ടി വീഡിയോ ഒക്കെ എടുത്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ശരി, ഓക്കെ. ഇപ്പോൾ ഒരു കടയിൽ കയറിയുണ്ട്, സെറ്റ് കടയാണ്. ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇവിടെ എന്തൊക്കെയുണ്ട്, കുറേ സാധനങ്ങളുണ്ട്. ഇതെന്താണോ സംഭവം നോക്കാം. ബ്രെഡ് ഓംലേറ്റ് ഒക്കെ കിട്ടും. നമുക്ക് എന്തായാലും ചായ കുടിക്കാം, എന്നിട്ട് പോവാം. ഒരു ചായ കുടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ എന്താ, എന്തായാലും ചായ കുടിച്ചിട്ട് നമുക്ക് നടക്കാണോ ഒക്കെ ബസ് ജീപ്പിൽ പോകണമെന്ന് തീരുമാനിക്കണം. ചായ കുടിച്ചിട്ട് വരാട്ടോ. കേട്ടോ, ഇവിടെ നിന്നാണ് നമ്മൾ ചായ കുടിക്കാൻ കയറിയത്. ഒരു വൈബ് സ്ഥലമാണ്. എന്തായാലും ഇനി നമുക്ക് കയറണം, കയറാൻ നിൽക്കുക. എന്തായാലും ഞങ്ങൾ മറ്റേ ശാന്തമ്മ ചേച്ചിയുടെ കടയിൽ നിന്ന് ഒരു ചായയും പിന്നെ നെല്ലിക്കൊക്കെ വാങ്ങി ഞാൻ ടിക്കറ്റ് എടുക്കാൻ പോവാണ്. നോക്കാം. നമുക്ക് ഇഷ്ടമുള്ള കാണിച്ചു കൊടുത്താൽ മതി എന്നാ പറഞ്ഞേ തിരിച്ചു വരാൻ. പുള്ളിക്കാരൻ പിന്നെ വരുമോ? ആ ഇത് കൊള്ളാം അല്ലേ. ഇല്ല മറ്റേ നീലക്കൊടുവേലി. നമ്മള് ജീപ്പിൽ വന്ന് കയറിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഏകദേശം എത്രയാ, 131 രൂപയാണ് രണ്ടാൾക്കായത്. അപ്പോൾ ഒരാൾക്ക് എത്രയായി, 60 സംതിങ് ആയെന്ന് തോന്നുന്നു. ജീപ്പിൻ്റെയും കൂടി ഉൾപ്പെടെ, ജീപ്പിൻ്റെയും അതുപോലെ തന്നെ എൻട്രൻസ് ഫീ ഉൾപ്പെടെ 131 രൂപയാണ് ആൾ വാങ്ങിയത്. 130, അതായത് 65-65 വെച്ചിട്ട്. അപ്പോൾ ആക്ച്വലി ഇവിടെ കാണിക്കാൻ പ്രത്യേകിച്ചൊന്നുമില്ല, ഫുള്ള് കോടയാണ്. നീലക്കൊടി വേലി ഞങ്ങൾക്കിന്ന് കിട്ടില്ല. എന്തായാലും നോക്കാം. പറഞ്ഞാൽ അവിടെയൊക്കെ എന്തൊക്കെയോ ഉണ്ട്, ഫുൾ കോട കയറിയോണ്ട്. ഇവൾക്കാണ് കോട കയറണം കോട കയറണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ കോട കയറിയിട്ട് പ്രത്യേകിച്ചൊന്നും കാണാനില്ല ഞങ്ങൾക്ക്. എന്തായാലും ചുറ്റും കോട കയറി എടുക്കുകയാണ്. അടിപൊളി വൈബാണ്, കൊള്ളാം. ഇതാ നമ്മുടെ ഒപ്പം ജീപ്പിലുണ്ടായിരുന്നവരാണ്, പിന്നെ നമ്മുടെ ജീപ്പ് അവിടെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും മുകളിൽ കയറിയിട്ട് ഇനി എന്തെങ്കിലും കാണണ്ടോ നോക്കാം. അല്ലേ ഞൂഞ്ഞി ഞൂഞ്ഞി സ്പൈഡർമാൻ്റെ ബാഗൊക്കെ ഇട്ടിട്ട് ചില്ല് ചെയ്യാനാണ് എന്നുള്ളത് അവഞ്ചേഴ്സ്. ഈ ഒരു സ്ഥലം കോട്ടയത്തുള്ളതാണ്, പക്ഷെ അധികം പേർക്കൊന്നും അറിയില്ല. ഞാൻ ഇവരോടനെ ഇവരുടെ വീട് പങ്കുന്നതാണ്. എന്നിട്ട് ഇവരോട് എവിടെയാണ് ഇല്ലിക്കൽ കല്ല് എന്ന് ചോദിച്ചപ്പോൾ അവർക്കറിയില്ല. ഏകദേശം ഞങ്ങൾ നിൽക്കണ പൻകുന്നിന്ന് 40 കിലോമീറ്ററൊക്കെയുള്ളൂ. എൻട്രൻസ് ഫീ സാധാ കയറുകയാണെങ്കിൽ 20 രൂപയും, മറ്റേ ജീപ്പ് ആണെന്നുണ്ടെങ്കിൽ 60-65 വരും. ജീപ്പ് നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ പോയാൽ മതി. പിന്നെ ഇവിടെ ഇങ്ങനെ കുറേ ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം നല്ലൊരു പാത്ത് വേണ്ട നമുക്ക് പോകാൻ. കുഴപ്പമില്ല, അവിടെ സേഫ് തന്നെയാണ് കാര്യങ്ങളൊക്കെ. എന്തായാലും ഈ സ്ഥലത്തേക്ക് വന്നത് നഷ്ടമായിന്നൊന്നും പറയില്ല, കാരണം അമ്മ അതിൽ കോട ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, എല്ലാം കിട്ടിയിട്ടുണ്ട്. അടിപൊളിയാണ് സംഭവം. അവള് വേറെ വീഡിയോ അതിൻ്റെ ഇടയിൽക്കൂട്ടിട്ടുണ്ട്. ഓ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇത് നല്ല പാത്ത് വേയും ഇരിക്കാനുള്ള സ്ഥലങ്ങളെല്ലാം ഉണ്ട്, ജോയ് സെറ്റപ്പാണ്.
അടിപൊളി പ്ലേസ്. ഓ കോടനെ കയറിക്കോ, എന്തത് കാണാല്ലോ ഒന്നും പ്രത്യേകിച്ച്. ഓ സീനി, ഇവിടൊക്കെ എന്തൊക്കെയോ ഉണ്ട്, ഒന്നും കാണാല്ലേ, മേഘം മാത്രം. അയ്യോ എന്തത്, വെള്ള കളർ മാത്രം പോലെ കാണാണ്ട്, അടിപൊളി. അവിടെ അങ്ങനെ എന്തോ ഒരു മറ്റു മലയുടെ ഷേപ്പില് കുറെ ഫോട്ടോ കണ്ടിട്ടില്ലേ, അതൊക്കെ അവിടെയാണ്. വാവ് ഇപ്പൊ മഴ പെയ്തിരിക്കുകയാണ്, ഭയങ്കര മഴയാണ്. ഇനി എങ്ങോട്ട് ഓടുകയെന്നൊന്നും അറിയില്ല. അവിടെ പോയി കയറി വല്ലോടത്തിരിക്കാനുള്ള സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ കയറിയിരിക്കണം. നമുക്ക് നോക്കാം എന്തായാലും, ആൾക്കാർ വരുന്നുണ്ട്. എന്തായാലും വൻ വൈബ് കണ്ടോ എന്റെ ബാക്കിലൊക്കെ. ഇതൊക്കെ ശരിക്കും മറ്റേ മഞ്ഞ് മൂടി കിടക്കാണ്. വൈബാ വൈബാ. ഈ ഒരു വഴി കയറി നോക്കണം ഇനി, അതിന്റെ മോളിക്ക് കയറാന്ന് തോന്നുന്നു. എന്നെ മോളിക്കൊന്ന് കയറി നോക്കാം എന്തായാലും. അവിടെ നിന്ന് ആൾക്കാർ നടന്നു വരണ്ടേ, കയറി നോക്കാം. ഭയങ്കര ഈ വഴി കുറച്ചതാണ്, പക്ഷെ അത് കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചു കയറാനുള്ള സംഭവമൊക്കെ അവർ വെച്ചിട്ടുണ്ട്. ചേട്ടന്മാരോടൊന്ന് ഇറങ്ങി വരണ്ടേ, നോക്കാം എന്താണ് അവസ്ഥ എന്ന്. നീലക്കൊടുവേൽ പറിച്ചിട്ട് ഞാൻ വരുന്ന് നോക്കാം എന്തായാലും. ചുറ്റും കോട കയറി കിടക്കുക. വൈബേ വൈബ് വൈബേ. നമുക്ക് അറ്റം വരെ കയറി നടക്കാണ്ട്, കുറച്ചധികം ഉണ്ട്, മഴയും ചെറുതായിട്ട് ചാറുണ്ട്. എന്തായാലും കൊള്ളാം. ഓ കയറാം കയറാം. വാവ് കൊള്ളാം. ഇനി അവിടെ എത്തിയിടുള്ള കാണിക്കാം. ഇതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാൻ നിന്നാൽ ഒരു പക്ഷേ അത്ര നന്നാവുകയില്ല. വഴി സീനാണ്. ഞൂഞ്ഞിപ്പോ അടിപൊളി. ഇനി കുറച്ചും കൂടി കയറാണ്ട്, അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം എന്താന്ന്. എല്ലാവരും കയറണം, അപ്പൊ നമുക്കും കയറണല്ലോ. ഇത്ര ദൂരം വന്നിട്ട് നമ്മൾ മാത്രം അത് എക്സ്പ്ലോർ ചെയ്യാണ്ട് പോയാൽ അത് നമുക്കൊരു നഷ്ടമാണല്ലോ. ശ്രദ്ധിച്ച് കയറണമെന്ന് മാത്രം. പിന്നെ തണവുണ്ട്, സീനില്ല, എന്നാലും വയർക്കുണ്ട്. കയറി തന്നെ കയറുക. വാവ്. ആ ഈ വഴി അങ്ങോട്ട് കയറി പോവാം, നോക്കാം എന്തായാലും. ചുറ്റുതാണ് അവസ്ഥ, ഒന്നും കാണാമല്ലോ, അതാണ് അവസ്ഥ. ഇവിടെയാണ് ആ മലയുള്ള ഒരു സ്ഥലം. നമ്മൾ മറ്റേ ഫോട്ടോകളൊക്കെ കാണുന്ന മല ഇവിടെ എവിടെയോ ഉണ്ട്. അവസാനം നമ്മൾ എത്തിയിരിക്കുകയാണ് ഈ ഒരു സംഭവത്തിന്റെ ബാക്കിലായിട്ടാണ് ആ മല. കോട മൂടിയോണ്ട് നമുക്കൊന്നും കാണാനില്ല, ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്. നമുക്ക് ഇവിടെ കണ്ണ് പോലും തുറക്കാൻ പറ്റില്ല, അമ്മാതിരി ഇതായിണ്ട്. കണ്ണ് തുറക്കുമ്പോ വരെ എന്തോ കണ്ണൊക്കെ അടഞ്ഞു പോകണം. ആ സാധനം, ആ സാധനം ഉണ്ട് ബാക്കിലാണ് ആ മലയുള്ളത്. ഇതാണ് നമ്മുടെ അയൽത്തെ ഒരു മല, അത് വീണ്ടും മൂടിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങ മൂടി, വീണ്ടും മൂടി തോന്നുന്നു. എന്തായാലും കാണണം, ഒന്നും കാണാനില്ലാട്ടോ ഞാൻ പറയുന്നത്. വഴി ഇറങ്ങണത് കുറച്ച് ടാസ്ക്കാണ്. ഇത് കൂടെ ഉരുണ്ട് പോയാലോ എന്നുവരെ ഞാൻ ആലോചിക്കുന്നുണ്ട്. ഇത് കൂടെ നരങ്ങി പോയാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. എന്തായാലും നോക്കി നോക്കാം. അടിയിലേക്ക് ഇറങ്ങണം. വീണ്ടും മഞ്ഞായി. ഞങ്ങൾ തിരിച്ചിറങ്ങിയിരിക്കുകയാണ്. ഇതാണ് ഇതിൻ്റെ ടിക്കറ്റ് കൗണ്ടർ. ടിക്കറ്റ് കൗണ്ടറിൽ റേറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഓരോന്നിൻ്റെയും. ഞാൻ അപ്പോൾ വീണാനേ. ഇതാണ് ഇവിടുത്തെ ടിക്കറ്റ് കൗണ്ടറും റേറ്റുകളും. അടുത്തുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകൾ എഴുതി വെച്ചിട്ടുണ്ട്. എൻട്രി ഫീ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ വരാനുള്ളവരൊക്കെ വരിക. ഞങ്ങളപ്പോ പോയപ്പോ ഭയങ്കര മഴ പെയ്തു. വന്മഴയാണ് പുറത്ത്. ഞങ്ങൾ ഒരു ചെറിയ വീട്ടിൽ കയറിയിരിക്കുക. ഇനി ചേച്ചി ചായ കൊടുന്ന് തരാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഒന്നൊരു കാണാൻ ബാക്കി കഴിച്ചു. ചായ കുടിച്ചിട്ട് മഴയൊക്കെ മാറി വെള്ളത്തൊമ്പ കയറി ഫുഡ് അടിച്ചിട്ട് വേണം വീട്ടിൽ പോയി. മഴ മാറണ ഇനി അടിപൊളി മഴ പെയ്തുകൊണ്ടിരിക്കുക. സീനാ ഞൊഞ്ഞി പെട്ടെന്ന് ഫോണിൽ കളിക്കുക. അടിപൊളി മഴയാണ്. ഞങ്ങളിവിടെ കയറി ഞങ്ങൾക്ക് ചായ ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നിട്ടുണ്ട്. അടിപൊളിയാണ്. നമ്മുടെ രണ്ടാമത്തെ ട്രിപ്പില്, അല്ല ഒന്നാമത്തെ ട്രിപ്പില് രണ്ടാമത്തെ വട്ടമാണ് മഴ പെയ്തിട്ട് ഞങ്ങൾ സ്റ്റോപ്പ് അടിക്കുന്നത്. ഇപ്പം നിൽക്കണത് സുഭിക്ഷം എന്ന് പറയുന്ന ഏതോ ഒരു സംഭവത്തിൻ്റെ ഫ്രണ്ടിലാണ്. മറ്റോടത്തുനിന്ന് ഞങ്ങൾ ചായയും ബിസ്ക്കറ്റൊക്കെ തിന്നിട്ട് ഇറങ്ങിയതാണല്ലോ. സത്യം ചോദിച്ചപ്പോഴേക്കും വീണ്ടും മഴ വന്നു. ഇനി റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം. ബാക്കി പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ രണ്ട് സ്ഥലത്ത് മഴ കാരണം കൊണ്ട് വണ്ടി നിർത്തിയിട്ട് ഇനി
അടുത്ത ഫുഡ് കഴിക്കാണ്ടി കയറുകയാണ്. അവിടെ ലപ്പുതുമാർ ഫുഡ് കോർട്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കയറുന്നത്. അടുത്ത ഫുഡ് എന്തായാലും വാങ്ങിക്കൊണ്ടായിട്ട് വീട്ടിൽ പോയിട്ട് കഴിക്കാം. അത് നടക്കാളോ. ഫുഡ് അടിക്കാൻ എന്താണ്, നമുക്ക് ഫുഡ് കഴിക്കണം. നല്ല വിഷമമുണ്ട്. ഇപ്പോൾ ഫുഡ് കഴിച്ചിട്ട് അതിൻ്റെ സംഭവം ഇങ്ങനെ നോക്കാം. മെയിൻ എന്തായാലും ഒന്ന് കാണിച്ചാൽ തം മെയിനു ഞൂഞ്ഞ് കഴിക്കാൻ വേണ്ടി തിന്നാൻ വേണ്ടി തയ്യാറായിരിക്കുന്നുണ്ട്. ഇതാ നമ്മുടെ ഫുഡ് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫുഡ്. നമുക്ക് എന്തായാലും കഴിക്കാം. എന്തൊക്കെയുണ്ട്, അച്ചാറുണ്ട്, പപ്പടം ഉണ്ട്, എന്തൊരു കൂട്ടുകറി ഉണ്ട്, ചമ്മന്തി ഉണ്ട്, സാധനങ്ങളുണ്ട്, പിന്നെ മറ്റേ സാമ്പാറും മോരുകറിയും ഉണ്ട്. ഇപ്പം ചിക്കൻ ഫ്രൈയും കൂടി വരും. ഇതാ കഴിച്ച് അടയ്ക്കാൻ പോകും ഞങ്ങൾ. സംഭവം എന്തായാലും ഫുഡ് മുട്ടിയൊക്കെ ഫ്രണ്ടിൻ്റെ വന്ന് എടുക്കണം മഴ കാരണം കൊണ്ടേ. ഫുഡ് അടിപൊളിയാണ്. ഞങ്ങൾ ചിക്കൻ ഫ്രൈ കൂടി ഓർഡർ ചെയ്ത ടേസ്റ്റ് പറയാം. ചിക്കൻ ഫ്രൈ എത്രയാ ഞങ്ങൾ ഇതിപ്പോൾ ഫുള്ളാണ്, 140 രൂപയാണ് വില. ഞങ്ങൾ ഉദ്ദേശിച്ച 90 രൂപയാണ് രണ്ടാൾക്കും കൂടിയിട്ട്. 90 രൂപയുടെ എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ കുറഞ്ഞത് 140 രൂപയാണ്. നോക്കി നോക്കാം എന്തായാലും. എന്തായാലും ഞങ്ങൾ രണ്ടാമതും ഫുഡ് വാങ്ങിയിട്ടുണ്ട്. സംഭവം കൊള്ളാം. നല്ല ഫുഡ് വിശന്നിട്ട് ചാവാറായിരിക്കുക. അപ്പം എന്തായാലും തിന്നണം, ഫുഡും കൊള്ളാം. മത്സരിച്ചെടുക്കാൻ പറഞ്ഞപ്പോൾ ചിക്കൻ എടുത്ത് കയ്യിലോട് ഉപയോഗിക്കുന്നുണ്ടോ? അതുകൊണ്ട് ഞാൻ മത്സരിച്ചെടുക്കാൻ പറഞ്ഞതായിരുന്നു. പ്ലേറ്റ് കാലി എനിക്ക് ആ കൂടി 3 ചിക്കനും. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിറങ്ങി. ടോട്ടൽ 260 രൂപയാണ് ആയത്. ഒരു ഊണിന് 60, പിന്നെ ചിക്കൻ ഫ്രൈ ഫുള്ളിന് 140, മറ്റേ പകുതിക്ക് 90 രൂപയും. ടോട്ടൽ 260 രൂപയായി. പിന്നെ ഒരു ഐസ്ക്രീം കൂടി വാങ്ങിയിട്ട് പോകാം. ഐസ്ക്രീം ഇപ്പോൾ ഇനി വീട്ടിലെത്തിയിടാൻ കാണാൻ പറ്റുള്ളൂ. ഓക്കെ ബൈ.